ഹലോ ഗായ്സ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ദുബായ് തന്നെയുള്ള ലാസ്റ്റ് എക്സിറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞങ്ങളുടെ റൂമിലുള്ള റൂംമേറ്റ്സ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. കൂടെ സഞ്ജു ഉണ്ട്. സഞ്ജുവിന് എല്ലാവർക്കും അറിയാമായിരിക്കും, അന്ന് നമ്മുടെ നാട്ടിൽ വെച്ച് ഒരു വീഡിയോ ഉണ്ടായിരുന്നു സഞ്ജു, ബോട്ടിങ്ങിൻ്റെ വീഡിയോ. ഹായ് സഞ്ജു. സഞ്ജു ഉണ്ട്, പിന്നെ നിതീഷ് ഉണ്ട്. നിതീഷ് ജസ്റ്റ് ഒരു കോളിലാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എക്സിറ്റിൽ ആണ് ഇപ്പോൾ ഉള്ള. ലാസ്റ്റ് എക്സിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അബുദാബി ദുബായ് ബോർഡറാണ്. അഞ്ച് ദിവസം ഈദ് ഓൾറെഡി കിട്ടിയിട്ട് ഞങ്ങൾ റൂമിൽ ബോറടിച്ചിരുന്നപ്പോൾ ഒരു ചായ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് ചുറ്റി കാണിക്കാം. ലാസ്റ്റ് എക്സിറ്റ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മൊത്തം വണ്ടികളാണ്. നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സെർവ് ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഇതിനകത്തൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ 11 ലാസ്റ്റ് എക്സിറ്റ്. കുറേ പഴയ വണ്ടികളും ഒരു ഫിലിമിനകത്ത് കാണുമ്പോൾ ഉള്ള ഒരു ഫീൽ ആണ്. ഇതൊരു വലിയൊരു ട്രക്കാണ് ശരിക്കും. എന്ത് വണ്ടിയാണെന്ന് അറിയത്തില്ല, പക്ഷെ ടയറും കാര്യങ്ങളൊക്കെ നല്ല വലിപ്പമുണ്ട്. പിന്നെ ഒരു ലോറി മറിഞ്ഞെടുക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ് അല്ലേ ഇത്. ഒരു ലോറി ഇങ്ങനെ മറിഞ്ഞെടുക്കുന്ന ഒരു ഇതാണ്. സംഭവം നല്ല രസമുണ്ട് കാണാൻ. മൊത്തം വണ്ടി കൊണ്ടുള്ള ഒരു കളികളാണ് അതിനകത്ത്. മൊത്തത്തിലൊരു വെറൈറ്റി കാഴ്ചകളാണ്. മൊത്തം വണ്ടി കൊണ്ടാണ് ഇവിടെ മൊത്തം അലങ്കരിച്ചിരിക്കുന്നത്. പിന്നെ വണ്ടി തന്നെയാണ് ഫുഡ്, സ്റ്റാർബക്സ്, പിന്നെ ബാസ്കിൻ റോബിൻസ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം ഒട്ടുമിക്ക ബ്രാൻഡുകളും ഇവിടെ സംഭവമുണ്ട് നമുക്ക് കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ. പിന്നെ ഇവിടെ ഒരു ലോറി ഇങ്ങനെ മറിഞ്ഞിടക്കുന്ന പോലെ ഉണ്ടോ, ഫ്രണ്ട് വീല്, ബാക്കിലെ വീല്. ഇതിങ്ങനെ കമഴ്ന്ന് നടക്കുന്ന പോലത്തെ ഒരു ലോറി ഇങ്ങനെ കമഴ്ന്ന് നടക്കുന്ന പോലത്തെ ഒരു സംഭവം. അടിപൊളിയല്ലേ കാണാൻ. ഇതൊരു പഴയ ബസ് നല്ല ഡബിൾ ടക്കറാണ്. ഇതിനകത്ത് കയറാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ഹോട്ടലാണ്. ഇതൊരു ഹോട്ടലാണ്, പക്ഷെ ഇപ്പോൾ ക്ലോസ് ആണ് സംഭവം. ഹോട്ടൽ മീൻസ് നമ്മുടെ കഫ്റ്റീരിയ പോലെ. ഇവിടെ മാക്സിമം ഇവർ പഴയ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. കാണുമെന്ന് പറയാം, പഴയ പാട്ടാണ്, പഴയ പാട്ടുകളും എന്തോ. ഇവിടെ നോക്കി ഫുള്ള് പഴയ ടി വി ഉണ്ട്, സെറ്റ് ചെയ്തിരിക്കുന്നു. അടിപൊളിയല്ലേ. എല്ലാ ബ്രാൻഡും ഉണ്ട്, ഷവാക്കി തൊട്ട് സാംസങ്, സോണി, ഇറ്റാച്ചി. ഇത് ടുവേർഡ്സ് ദുബായ് ടു അബുദാബി പോകുന്ന റോഡിൽ കയറുമ്പോൾ ഉള്ള ലാസ്റ്റ് എക്സിറ്റ് ആണ്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് അബുദാബി ടു ദുബായിലോട്ട് പോകുമ്പോഴും സെയിം അവിടെയും ഒരു ലാസ്റ്റ് എക്സിറ്റ് ഉണ്ട്. അവിടെയും സെയിം ഇതുപോലെ സെറ്റപ്പൊക്കെ തന്നെയാണ്. അവിടെ കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ഒരു ഫീല്, അവിടെ ഒരു വേറൊരു ഫീല്. അതുകൊണ്ട് ഒരു വലിയ ലോറി ഇങ്ങനെ മറിഞ്ഞിടക്കുന്ന പോലെ ഉണ്ടാവും. പക്ഷെ ഇതിനകത്തൊക്കെ നമുക്ക് കയറാൻ പറ്റും. എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട്, പഴയ കാറ്. അടിപൊളി ചേട്ടാ, അവിടെ ഷൂട്ട് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? അപ്പോൾ മറ്റേ നമുക്ക് അതിനകത്ത് പോയി കളിക്കാൻ പറ്റും. പക്ഷേ എത്രയാണെന്ന് അറിയാം. അതിനകത്ത് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം, എന്നിട്ട് നമുക്ക് അന്വേഷിക്കാം എത്രയാണ് പ്രൈസ് പറയുന്നത്, എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ചോദിച്ചു. പെയിൻ ബോൾ എന്ന് പറയുന്ന ഗെയിമാണ് സംഭവം. നമ്മളിവിടെ റിസപ്ഷനിൽ എത്തിയിരുന്നു, നമുക്ക് ചോദിക്കാൻ പറ്റി എങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളും. പ്രൈസ് പറഞ്ഞാൽ ഇപ്പോൾ സമ്മറാണ്, സമ്മറായതുകൊണ്ട് നമുക്ക് ഓഫർ ഉണ്ട്. 49 ഓഫർ 49 തരംസ്. നോർമലി 100 പെയിൻ ബോൾ 99 തരംസ് ആണ്. മിനിമം 2 പീപ്പിൾസ് തൊട്ട് മാക്സിമം 30 പീപ്പിൾസ് തന്നെ ഇറക്കില്ല. ഇവിടെ ഒരു ഒരു സെറ്റ് ഓഫ് ഗാങ്സ് കളിച്ചിട്ടിങ്ങനെ വന്ന ഇതാണ് കാണുന്നത്. രണ്ട് ടീമാണ്, ഇവരൊരു ഡ്രസ്സ്, പിന്നെ മറ്റൊരു ഡ്രസ്സാണ്. ഒരു കണ്ണ് കാണിക്കാമോ നമുക്ക്? നമുക്കൊരു കണ്ണ് എടുത്ത് ചോദിച്ചിട്ടാണ്. ഇതിനകത്ത് ഇപ്പൊ പിള്ളേരുണ്ടോ? ഇതാണ് സംഭവം ഗണ്ണ്. ഈ കണ്ട പേരെന്താണ് ശരിക്കും? ഇത് ബസ്റ്റാണ് കേട്ടോ. സിംഗിൾ ഷോട്ട്, സിംഗിൾ ഷോട്ട് അല്ലേ? സിലിണ്ടർ പ്രഷറുണ്ട്. ആക്ഷൻ പാർക്ക് എന്നാണ് എന്റെ പേര്. സ്മാഷ് റൂം
ആക്ച്വലി നമുക്ക് മൂന്ന് പേർക്കായിട്ട് കളിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മള് ജസ്റ്റ് അകത്ത് ചെന്നിട്ട് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ സംഭവം. ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലേ ഏരിയയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങള് നിങ്ങൾ ആദ്യമായിട്ടല്ല, ശരിക്കറിഞ്ഞ ഒരു പബ്ജിയുടെ ഒരു ഭീതിയാണ്. നമുക്ക് ഒളിച്ചിരുന്ന് അടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി സംഭവങ്ങളുണ്ട്. പിൻപോ ഒരാൾക്ക് ഇപ്പൊ 49 റൺസ് അല്ലേ. ഇത് അടുത്ത ടീം കളിക്കാനായിട്ട് ഇങ്ങനെ പോവാം. ഡ്രസ്സൊക്കെ സെറ്റായി. അപ്പൊ എല്ലാം ചുറ്റിക്കണ്ട് ഞങ്ങൾ മൊത്തത്തിൽ കണ്ട് ഏകദേശം കഴിഞ്ഞ. അപ്പൊ നമ്മള് കറക്റ്റ് ടൈമിലാണ് ചായ കുടിക്കാന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ അവസാനം ഇവിടെ എത്തിപ്പറ്റി ഇവിടെ ഇരിക്കുകയാണ്. എങ്ങനെ ഉണ്ടോ ലാസ്റ്റ് എക്സിറ്റ് സഞ്ജു? ഞാൻ എല്ലാരും ഫസ്റ്റ് ടൈം തന്നെ. ഞാൻ ആദ്യമായിട്ടാണ്, പക്ഷെ ഇതുവരെ കാണാത്തൊരു ഇവിടെ വന്ന ഒരു വെറൈറ്റി പഴയ ഒരു വണ്ടികൾ നിങ്ങൾ തന്നെ കണ്ടില്ലേ വണ്ടികളുടെ ആ ഇതുണ്ടോ പഴമ അവർ ചെയ്തിരിക്കുന്ന രീതി എല്ലാം വെറൈറ്റിയാണ്. അപ്പൊ ഞങ്ങള് റൂമിൽ ഇരുന്നപ്പോ ബോറടിച്ച് ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ശരിക്കും വണ്ടിയാന്ന് തോന്നുന്നു, ഒറിജിനൽ വണ്ടി തന്നെ ഇവരിങ്ങനെ ആക്കി എടുത്താണ് പഴയ വണ്ടി തോന്നുന്നത്. പഴയ ഒത്തിരി സംഭവങ്ങൾ ആ ടി വി ഒക്കെ കണ്ടില്ലേ, വെറൈറ്റി അല്ലേ. നമ്മള് എല്ലാ കടകളും ഇവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കും. വണ്ടിയാണ്, പോർട്ടബിൾ ആണ്, ഇവിടെ നമുക്ക് മാറ്റാം എല്ലാം ഇവിടെ തന്നെ ചെയ്യും. ഇതൊരു ഇവരൊരു ബ്രാൻഡാണ്, ഇവർക്ക് ഒത്തിരി ബ്രാഞ്ചുകളൊക്കെ കാണും. അപ്പോൾ അതിലൊരു ബ്രാഞ്ച് ഇവിടെയാണ്. അതാ ഞങ്ങളെ ചായ വന്നിട്ടുണ്ട്. അയ്യോ ഓരോ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ചീസ് ഗായ്സ്. ചീസ്. യോ അടിപൊളി ചായ അല്ലേ. ദുബായിലുള്ളവരാണ് ഈ വീഡിയോ ആണെങ്കിൽ, നിങ്ങൾ ഇതുവരെ ലാസ്റ്റ് എക്സിറ്റിൽ വന്നിട്ടില്ല എങ്കിൽ ഇവിടെ വരണം. സൂപ്പർ സ്ഥലം. വന്നിട്ട് ഈ കരക്കിൽ മൈക്കരക്കിൽ വന്ന് ഇന്ന് ചായ പിടിക്കുക, ഈ സാധനം കഴിക്കുക. ആ എന്താ എന്താ ടേസ്റ്റ്? ഒന്ന് ചിക്കൻ സാൻഡ്വിച്ച്, ഒന്ന് ബീഫ് സാൻഡ്വിച്ച്, ഒന്ന് എഗ് സാൻഡ്വിച്ച്. ഇനി മൂന്ന് ഐറ്റം ആണ് വാങ്ങിച്ചത്. അപ്പം മൂന്ന് പേരും അങ്ങനെയാണ്. അപ്പോൾ ഇനി ബാക്കി കഴിച്ചതിന് ശേഷം കാണിച്ചത്. ഇത് കെച്ചപ്പ് അല്ല, അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഫ്രഷ് സാധനം കൊണ്ടുവന്നല്ലോ. അപ്പം ഞങ്ങളുടെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. നൈറ്റ് വ്യൂ ഒന്ന് കാണിച്ചുതരാം. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിൽ. മൈക്കറ അവിടെയാണ് ഞങ്ങൾ ചാടിച്ചത്. നമ്മളെ വണ്ടി ഇതാ കിടക്കുന്നു. നമ്മളെ എം ജി എണ്ണ നമ്മൾ ചാടിച്ചത്. ശരി വേണം പോട്ടാ, കാണാം. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഓക്കെ താങ്ക്സ് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ കണ്ട് നിങ്ങൾ കാത്തിരിക്കുക. അടുത്ത വീഡിയോ ഇതിൽ വലിയ എന്റർടൈൻമെന്റ് ആയിരിക്കും. അപ്പൊ വെയിറ്റ് ആൻഡ് സീ. ഓക്കെ, അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യേണ്ടുള്ളവരെല്ലാം ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതിയെ. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഇതുവരെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് കൊടുക്കുക. അവൻ നമ്മുടെ പയ്യനാണ് കേട്ടാ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എക്സിറ്റ് കഴിഞ്ഞ് ഇറങ്ങി ഇനി നേരെ തിരിച്ച് റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിതീഷൊക്കെ ഉണ്ട്. നിതീഷൊക്കെ ഫുഡ് കഴിച്ച് വലിയ ടയേർഡാണ്, അടിച്ച് മത്തായി കിടക്കുകയാണ്. നല്ല അറബിക് ഫുഡൊക്കെ ആയിരുന്നു, അറബിക് സ്വീറ്റ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകണക്കന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു എന്താ 5 ദിവസത്തെ ലീവിലേ പുറത്തോട്ടെങ്കും പോയില്ല. എന്നാലും ഇപ്പം പോയണക്കായി ഒരു എന്താ പറയുന്ന ഒരു എന്താ അപ്പൊ അതിന് പറയുന്ന ഒന്നും വായിക്കേറുന്നില്ല. ഓക്കെ ഗായ്സ്, എന്തായാലും നമ്മള് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇനിയിപ്പോ അടുത്ത വീഡിയോ കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനിയും കിടുകിടിലും വീഡിയോ ആയിട്ട് വെറുംകിടിൽ എത്തുന്നതായിരിക്കും. അപ്പം എല്ലാരും വെയിറ്റ് ചെയ്യുക, അടുത്ത വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പോയിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ലാസ്റ്റ്
അപ്പൊ ലാസ്റ്റ് എക്സിറ്റിൽ നിന്ന് ഞങ്ങൾ ഇതാ വിട പറഞ്ഞിരിക്കുകയാണ്. കാര്യം എങ്ങനെയുണ്ടോ ലാസ്റ്റ് എക്സിറ്റ് സഞ്ജു? പറഞ്ഞു പറഞ്ഞു. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഉണ്ടല്ലോ ബാക്കിലൊക്കെ. ¿Para verla?